नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादि पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण। जय श्री राधा गोविंद जी की जय। അധ്യായം 11 വിശ്വരൂപം ആരംഭിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിഭൂതി യോഗമാണ് വിവരിച്ചത്. ഭഗവാന്റെ വിഭൂതികൾ പുനരവലോകനം പറയുന്നുണ്ട്. അധ്യായം 10 കൃഷ്ണന്റെ വിഭൂതികൾ. ഹരേ കൃഷ്ണ, കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ട് മാതാജി. ശരി. അപ്പോൾ ഭഗവാന്റെ വിഭൂതികൾ, വിശ്വരൂപം ആ വിഭൂതികൾ കേട്ടതോടുകൂടിയാണ് അർജുനൻ ഈ അധ്യായത്തിൽ ഭഗവാനോട് അദ്ദേഹത്തിന്റെ ആ വിശ്വരൂപത്തെ, ഇതെല്ലാം അടങ്ങുന്ന വിശ്വരൂപത്തെ കാണിക്കുവാനായിട്ട് പറയുന്നത്. അപ്പോൾ 10-ാം അധ്യായത്തിലെ കൃഷ്ണന്റെ വാക്കുകൾ കേട്ടിട്ട് അതായത് ഭഗവാൻ ഒടുവിലത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് ഭഗവാന്റെ ഒരു അംശം ആണ് ഈ ഭൗതിക പ്രകൃതിയിൽ മുഴുവനും നിറഞ്ഞു നിന്ന് ഈ പ്രകൃതിയെ മുഴുവനും സംരക്ഷിക്കുന്നത് എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. ഭഗവാന്റെ ഒരംശം മാത്രം, ഭഗവാന്റെ അനന്തമായ ശക്തികളൊന്നും ആവശ്യമില്ല ഈ ഭൗതിക പ്രകൃതിയെ നിലനിർത്തുവാൻ. ഭഗവാന്റെ ഒരംശമായിട്ടുള്ള ഒരവതാരം, അതായത് നമ്മുടെ പരമാത്മാവായിട്ട് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന ആ ഒരേ ഒരു ഭഗവാൻ മതി ഈ ഭൗതിക പ്രപഞ്ചത്തെ മുഴുവനും നിലനിർത്തുവാനും സംരക്ഷിക്കുവാനും എന്ന് ഭഗവാൻ പറഞ്ഞപ്പോൾ, ആ ഭഗവാൻ എങ്ങനെയാണ് ഈ പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചിരിക്കുന്നത്, എങ്ങനെ ഈ പ്രപഞ്ചത്തെ മുഴുവനും സംരക്ഷിക്കുന്നു, എങ്ങനെ ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും ഭഗവാനിൽ അടങ്ങിയിരിക്കുന്നു എന്ന് അർജുനന് അറിയാൻ ആഗ്രഹം. അപ്പോൾ 9-ാമത്തെ അധ്യായത്തിലും ഭഗവാൻ പറയുകയുണ്ട്, ഭഗവാനിൽ ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളും അടങ്ങിയിരിക്കുന്നു. അതെങ്ങനെയാണ് സംഭാവ്യമാകുന്നത്? ഭഗവാൻ കൃഷ്ണൻ അർജുനന്റെ മുന്നിലുണ്ട്. അപ്പോൾ എന്നിട്ടും ഭഗവാൻ പറയുന്നു, എന്നിൽ എല്ലാം അടങ്ങിയിരിക്കുന്നു. അതെങ്ങനെയാണ് സംഭാവ്യമാകുന്നത്? അപ്പോൾ ആ ഒരു ഭഗവാനെ, അതായത് ഈ പ്രപഞ്ചത്തെ മുഴുവനും നിലനിർത്തുകയും പ്രപഞ്ചത്തെ മുഴുവനും സംരക്ഷിക്കുകയും ഈ ജീവജാലങ്ങളെല്ലാം അടങ്ങിയിരിക്കുകയും ചെയ്യുന്ന ആ ഭഗവാന്റെ ആ ഒരു അവതാരം, വിശ്വരൂപം എന്നുള്ള അവതാരം, അത് കാണാനായിട്ട് അർജുനൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ അർജുനൻ ആഗ്രഹിക്കുന്നു? ഭഗവാന്റെ വിശ്വരൂപത്തെ കാണുവാൻ അർജുനൻ എന്തുകൊണ്ട് ആഗ്രഹിക്കുന്നു? കാരണം അർജുനൻ ഭക്തനാണ്. ഭഗവാന്റെ ആ ദ്വിഭുജധാരിയായിട്ടുള്ള കൃഷ്ണനെ കണ്ടിട്ട് അർജുനന് മതിയാകുന്നില്ല എന്നുണ്ടോ? അല്ലെങ്കിൽ വിശ്വാസം വരുന്നില്ല എന്നുണ്ടോ? അങ്ങനെയല്ല. പ്രഭുപാദ പറയുന്നത്, ഭഗവാൻ പറയുന്നുണ്ട്, ഞാൻ പരമാത്മാവായിട്ട് എല്ലാ ജീവജാലങ്ങളിലും അടങ്ങിയിരിക്കുന്നു, ഞാൻ പരമാത്മാവായിട്ട് ഈ ഭൗതിക പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്നു. അതെങ്ങനെയാണ് എന്ന് സ്വയം കാണിച്ചു തരിക. എന്തിനു വേണ്ടിയിട്ട്? വരുന്ന കാലത്തെ എല്ലാ കാര്യത്തിലും സംശയിക്കുന്ന നമ്മളെ പോലുള്ള ജനങ്ങൾക്ക് സംശയം തീർക്കാനും ഭഗവാനിൽ പൂർണ്ണമായ വിശ്വാസം വരുവാനും വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള വിശ്വരൂപത്തെ കാണിച്ചു തരാനായിട്ട് അർജുനൻ ആവശ്യപ്പെടുകയാണ്, നമുക്ക് വേണ്ടിയിട്ട്. കൂടാതെ ഈ കലികാലത്ത് ഒരുപാട് പേർ തങ്ങൾ ദൈവമാണ്, ഭഗവാനാണ്, കൃഷ്ണനാണ്, രാമനാണ് എന്നെല്ലാം അവകാശപ്പെടുന്നവരുണ്ട്. അങ്ങനെയുള്ളവരോട് നമുക്ക് ആഗ്രഹം പ്രകടിപ്പിക്കാം. കൃഷ്ണൻ ദ്വാപരയുഗത്തിൽ വിശ്വരൂപം കാണിച്ചു തന്നു, അതുപോലെ നിങ്ങളും കൃഷ്ണനാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളും ഞങ്ങൾക്ക് വിശ്വരൂപം കാണിച്ചു തരിക. അങ്ങനെ ഞങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസം വരികയുള്ളൂ. അങ്ങനെ നമ്മളെ ചതിക്കാൻ ആഗ്രഹിക്കുന്ന, വഞ്ചിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ ദൈവങ്ങളോട് നമുക്ക് ആവശ്യപ്പെടാൻ സാധിക്കും. കാരണം അങ്ങനെ അവരിൽ നിന്ന് വഞ്ചിതരാകാതിരിക്കാൻ ഭഗവാൻ, സാക്ഷാത് ഭഗവാൻ ആരാണ് എന്ന് ഈ വിശ്വരൂപ പ്രദർശനത്തിലൂടെ ഭഗവാൻ നമുക്ക് കാണിച്ചു തരികയുണ്ടായി.
അങ്ങനെ 2-3 കാര്യങ്ങൾ കൂടാതെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവരുണ്ട്. ഈ ഭൗതിക പ്രപഞ്ചത്തിന് മുഴുവൻ ആധാരമായിട്ടുള്ള ആ ഭഗവാന്റെ ശക്തിയെ ആരാധിക്കുന്നവരുണ്ട്. അപ്പോൾ അവരുടെ ആരാധന ശരിയാണ്, അവർ ആരെയാണ് ആരാധിക്കുന്നത് എന്ന് കാണിച്ചു കൊടുക്കാനും കൂടെ വേണ്ടിയിട്ട് അർജുനൻ ഭഗവാനോട് വിശ്വരൂപം കാണിച്ചു തരാൻ ആഗ്രഹിക്കുന്നു. കാരണം 10ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ തന്റെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രധാനപ്പെട്ട ചില വിഭൂതികളെ കുറിച്ച് പറയുകയുണ്ടായി. അത് ശരിയാണ്, അത് ഭഗവാൻ പറഞ്ഞതെല്ലാം സത്യമാണ് എന്ന് അതെല്ലാം തന്നെ നേരിട്ട് കാണിച്ചു കൊടുക്കുകയാണ് ഭഗവാൻ ഈ വിശ്വരൂപ ദർശനത്തിലൂടെ. 1 മുതൽ 4 വരെയുള്ള ശ്ലോകങ്ങളിൽ അർജുനന്റെ അഭ്യർത്ഥനയാണ്. 5 മുതൽ 8 വരെ വിശ്വരൂപത്തെ കുറിച്ചുള്ള കൃഷ്ണന്റെ വിവരണമാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത സെഷൻ ആരംഭിക്കുന്നു. അപ്പോൾ ഇനി പ്രധാനമായിട്ട് ഈ ഭാഗത്തിൽ നമ്മൾ പഠിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ അർജുനൻ ആഗ്രഹിച്ചു എന്നതുകൊണ്ട് ഭഗവാൻ വിശ്വരൂപം കാണിച്ചു കൊടുക്കണമെന്നില്ല. അതായത് ഭഗവാനെ കാണണമെങ്കിൽ നമ്മുടെ ആഗ്രഹത്തിനല്ല പ്രധാനം, പിന്നെയോ ഭഗവാൻ കനിഞ്ഞ് അരുളുകയാണെങ്കിൽ മാത്രമേ, ഭഗവാന് നമ്മിൽ കരുണയുണ്ടാകണം, നമ്മുടെ മേൽ കരുണയുണ്ടായി അദ്ദേഹത്തിന്റെ രൂപത്തെ നമുക്ക് കാണിച്ചു തരണം എന്ന് തോന്നുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ രൂപത്തെ കാണുവാനുള്ള യോഗ്യത ഉണ്ടാകുന്നുള്ളൂ. അല്ലാതെ നമ്മൾ വളരെ വലിയ ഒരു ഭക്തനാണ്, നമ്മൾ നിരന്തരം ഭഗവാന്റെ നാമം ജപിക്കുന്നുണ്ട്, ഭഗവാനെ മനസ്സിൽ ആരാധിക്കുന്നുണ്ട്, പല വിധത്തിലും ഭഗവാന്റെ സേവകൾ ചെയ്യുന്നുണ്ട്, അതെല്ലാം ഒരു യോഗ്യതയാണ്, ഭഗവാനെ കാണുവാനുള്ള യോഗ്യതയാണ് എന്ന് കരുതരുത്. പിന്നെയോ നമ്മുടെ ഭക്തിയിൽ സന്തുഷ്ടനായി ഭഗവാൻ സ്വയം കനിഞ്ഞരുളുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ കാണുവാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മുടെ യോഗ്യത ഭഗവാൻ നോക്കുന്നില്ല എന്നാണ് പറയുന്നത്. നമ്മുടെ ഭക്തിയാണ് ഭഗവാൻ നോക്കുന്നത്. അപ്പോൾ ആ ഭക്തിയിൽ സന്തുഷ്ടനായാൽ ഭഗവാൻ സ്വയം വിചാരിച്ചാൽ മാത്രമേ നമുക്ക് ഭഗവാനെ ദർശിക്കുവാൻ സാധിക്കുകയുള്ളൂ. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മ സംഹിതം യത്വയോക്തം വചസ്തേന മോഹോയം വിഗതോ മമ. ഹരേ കൃഷ്ണ. മണിഭൂഷിത മാതാജി ഇപ്പൊ ജോയിൻ ചെയ്തത് ആരായിരുന്നു എന്ന് നോക്കാൻ പറ്റുമോ? ഗോവർദ്ധൻ ഷാജി കുമാർ. ആരാണത്? നമ്മുടെ ഗ്രൂപ്പിലുള്ള ആള് തന്നെയാണ്. ശരി ശരി. അപ്പോൾ അർജുനൻ പറയുന്നത് മദനുഗ്രഹായ പരമം, എന്നെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് അർജുനൻ പറയുന്നത് പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ. ഗുഹ്യം അധ്യാത്മ സംഹിതം, വളരെ രഹസ്യമായിട്ടുള്ള ആധ്യാത്മിക ഉപദേശങ്ങളാണ് ഇതുവരെ ഭഗവാൻ അർജുനന് കൊടുത്തത്. അത് എന്തിനു വേണ്ടിയിട്ട് കൊടുത്തു? മദനുഗ്രഹായ, എന്നെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട്. പരമമായിട്ടുള്ള ഗുഹ്യമായിട്ടുള്ള ആധ്യാത്മിക ഉപദേശങ്ങളാണ് ഭഗവാൻ കൊടുത്തത്. അതുമൂലം എന്ത് സംഭവിച്ചു? യത്വയോക്തം വചസ്തേന, അങ്ങ് ഇങ്ങനെയുള്ള ഉപദേശങ്ങൾ തന്നതിനാൽ മോഹോ അയം വിഗതോ മമ, എന്റെ മോഹങ്ങൾ, അയം മോഹ, ഇതുവരെയുള്ള ഞാൻ കാണിച്ച ആ മോഹങ്ങളെല്ലാം, വ്യാമോഹം, ഭൗതികമായിട്ടുള്ള ശാരീരിക സംബന്ധിയായിട്ടുള്ള മോഹങ്ങളെല്ലാം, അതായത് ഇവിടെ നിന്നിരിക്കുന്നവരെല്ലാവരും എന്റെ ബന്ധുക്കളും മിത്രങ്ങളും സുഹൃത്തുക്കളും എന്റെ ആരാധ്യ പുരുഷന്മാരും എല്ലാമാണ്. അവർ മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് ജീവിക്കേണ്ട ആവശ്യമില്ല എന്നെല്ലാം ശരീര സംബന്ധിയായിട്ട് അർജുനൻ വിചാരിച്ച കാര്യങ്ങളെല്ലാം തന്നെ വ്യാമോഹമായിരുന്നു. ഭൗതികമായിട്ടുള്ള ശരീരബോധത്തിൽ നിന്നുണ്ടായിട്ടുള്ള വ്യാമോഹമായിരുന്നു എന്ന് അർജുനന് മനസ്സിലായി. കൂടാതെ ഭഗവാൻ അദ്ദേഹം തന്റെ സുഹൃത്താണ്, തന്റെ കസിനാണ് എന്നെല്ലാം ഉള്ള വിചാരങ്ങൾ അതും നീങ്ങിപ്പോയി എന്നാണ് അർജുനൻ ചിന്തിക്കുന്നത്. കാരണം അർജുനൻ ഭഗവാനെ ഇപ്പോൾ സാക്ഷാത് പരമദിവ്യോത്തമ പുരുഷനായിട്ട് കാണുവാൻ ആരംഭിച്ചിരിക്കുന്നു. അങ്ങനെ അതാണ് കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞത്. പരം ബ്രഹ്മ, പരം ധാമ, പവിത്രം, പരമം ഭവാൻ എന്നെല്ലാം പറഞ്ഞു അർജുനൻ. കാരണം ഭഗവാൻ ആരാണ്, കൃഷ്ണൻ ആരാണ്, സാക്ഷാത് കൃഷ്ണൻ ആരാണ് എന്ന് മനസ്സിലാക്കാൻ അർജുനൻ
തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ ആ ഭഗവാന്റെ കരുണയെ അർജുനൻ അംഗീകരിക്കുന്നു. അങ്ങനെ അർജുനന്റെ വ്യാമോഹം, ഭൗതികമായിട്ടുള്ള ശരീരബോധത്തിലുള്ള വ്യാമോഹം നീങ്ങിയിരിക്കുന്നു എന്നാണ് അർജുനൻ പറയുന്നത്. കൃഷ്ണന്റെ വിഭൂതികളെ കുറിച്ചുള്ള ഏറ്റവും രഹസ്യാത്മകമായ അറിവ് കേൾക്കുന്നതിന്റെ ഫലം ഒരുവന്റെ എല്ലാ മിഥ്യാധാരണകളും ഇല്ലാതാവുന്നു. എങ്ങനെയാണത്? നമ്മുടേതാണ്, ഞാൻ ആരാണ്, ഞാന് എന്റെ എന്നുള്ള ചിന്തകളെല്ലാം തന്നെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ഇല്ലാതെയാകുന്നു. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണപ്പെടുന്നതെല്ലാം എന്റെ ശരീരം ഉൾപ്പെടെ ഭഗവാന്റേതാണ് എന്ന് മനസ്സിലാക്കുവാനായിട്ട് നമുക്കറിയുന്നു. ഒന്നും തന്നെ എന്റെ ശക്തിയാൽ നടക്കുന്നതല്ല, പിന്നെ ഭഗവാന്റെ അനുഗ്രഹത്താലാണ് എല്ലാം നടന്നു പോകുന്നത് എന്നറിയാൻ സാധിക്കുന്നു. അങ്ങനെ ഞാൻ എന്റെ എന്നുള്ള ആ ചിന്താഗതി നീങ്ങുന്നു. എല്ലാം ഭഗവാന്റേതാണ് എന്നുള്ള ചിന്താഗതിയിലേക്ക് നമ്മൾ കടക്കുന്നു. അങ്ങനെ നമ്മുടെ മിഥ്യാധാരണകൾ ഇല്ലാതെയാകുന്നു. കൃഷ്ണൻ ഒരു സാധാരണ സുഹൃത്തോ മനുഷ്യനോ ആണ് എന്ന മിഥ്യാധാരണ ഇല്ലാതെയാകുന്നു. എല്ലാത്തിന്റെയും ഉറവിടം കൃഷ്ണനാണ് എന്ന് അറിയണം. ആ കൃഷ്ണൻ എല്ലാ കാരണങ്ങളുടെയും കാരണക്കാരനാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായി സന്നിഹിതനാണ്. അങ്ങനെയുള്ള അറിവ് ഭഗവാന്റെ ഉപദേശങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഭവാപ്യയൗ ഹി ഭൂതാനാം ശ്രുതോ വിസ്തരശോ മയാ ത്വത്തഃ കമലപത്രാക്ഷ മാഹാത്മ്യമപി ചാവ്യയം. അല്ലയോ കമലാക്ഷ, ജീവജാലങ്ങളുടെ ഉദയാസ്തമയങ്ങളെ കുറിച്ച് വിശദമായി ഞാൻ അങ്ങയിൽ നിന്ന് കേട്ടുകഴിഞ്ഞു. അങ്ങയുടെ വർണ്ണിച്ചു തീർക്കാനാകാത്ത വൈഭവങ്ങളെ ഞാൻ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അപ്പോൾ കൃഷ്ണൻ പരമപുരുഷനാണ് എന്ന തന്റെ ധാരണ അർജുനൻ പ്രകടിപ്പിക്കുകയാണ് ഇവിടെ. അർജുനൻ കൃഷ്ണനെ താമര കണ്ണുള്ളവൻ, ത്വത്ത കമലപത്രാക്ഷ, താമര കണ്ണുള്ളവനെ എന്ന് വിളിക്കുന്നു. എന്തുകൊണ്ട്? സന്തോഷം കൊണ്ട്. ഭഗവാൻ, ആ താമര കണ്ണുള്ള ഭഗവാൻ തന്റെ സുഹൃത്തും തന്റെ ബന്ധുവുമാണ് എന്നുള്ള അറിവ് കൊണ്ട് അദ്ദേഹം തനിക്ക് എല്ലാ ഉപദേശങ്ങളും നൽകിയിരിക്കുന്നു എന്നുള്ള ആ സന്തോഷം കൊണ്ട് കൃഷ്ണനെ അർജുനൻ കമലപത്രാക്ഷ, താമര കണ്ണുള്ളവനെ എന്ന് വിളിക്കുന്നു. എല്ലാ സൃഷ്ടികളുടെയും പരിപാലനത്തിന്റെയും സംഹാരത്തിന്റെയും ഉറവിടം അദ്ദേഹമാണ് എന്നിവിടെ അർജുനൻ പറയുന്നു. എല്ലാ ഭാവങ്ങളുടെയും തിരോധാനങ്ങളുടെയും ഉറവിടം കൃഷ്ണനാണെങ്കിലും അദ്ദേഹം എപ്പോഴും അവയിൽ നിന്ന് അകന്നിരിക്കുന്നു. അപ്പോൾ ഭൗതിക പ്രകൃതിയുടെ ഉത്ഭവം, അതിന്റെ രക്ഷ, അതിന്റെ സംഹാരം, ഇതെല്ലാം ഭഗവാന്റെ ശക്തിയാൽ നടക്കപ്പെടുന്നുവെങ്കിലും ഭഗവാൻ ഒരിക്കലും അവയിലൊന്നിലും നേരിട്ട് ഇടപെടുന്നില്ല. ഏവമേതദ് യഥാ തത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വരം പുരുഷോത്തമ. ഇനി അർജുനൻ ഭഗവാനോട് തന്റെ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. ഭഗവാന്റെ ഐശ്വര്യ രൂപത്തെ, രൂപം ഐശ്വരം, ഐശ്വര്യ രൂപത്തെ കാണിച്ചു തരണം എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്. എന്തിനു വേണ്ടിയിട്ട് അർജുനൻ ഇങ്ങനെ പറയുന്നു? അർജുനൻ ഭക്തനാണ്. ഭക്തന്മാർ ഒരിക്കലും ഭഗവാന്റെ വിശ്വരൂപത്തെ കാണുവാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് പ്രഭുപാദ പറയുന്നത്. കാരണം അവർക്കതിൽ താല്പര്യമില്ല. ഭഗവാന്റെ ശക്തികളെ കുറിച്ചൊന്നും ഭക്തന്മാർ അറിയാനായിട്ട് അല്ലെങ്കിൽ അതിനെ നേരിട്ട് കാണാനോ ഒന്നും താല്പര്യപ്പെടുന്നില്ല. കാരണം അവർക്ക് ഭഗവാന്റെ സേവകൾ ചെയ്യുക അത്രമാത്രമേ ആഗ്രഹമുള്ളൂ. ഭഗവാൻ ആരാണ് എന്നവർക്ക് അറിയാം. ആ ഭഗവാന്റെ സേവകൾ ചെയ്യുക, അല്ലാതെ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാൻ എങ്ങനെയാണ് ഇതെല്ലാം നടത്തുന്നത് അതെല്ലാം കണ്ട് മനസ്സിലാക്കാനുള്ള താല്പര്യമൊന്നും അവർക്കില്ല. അങ്ങനെ അത് ഭഗവാന്റെ, കാരണം ഭഗവാന്റെ പൂർണ്ണ അവതാരമല്ല, അത് താൽക്കാലിക അവതാരമാണ്. എന്ത്? വിശ്വരൂപം. അതിവിടെ പ്രഭുപാദ പറയുന്നത് വിശ്വരൂപം എന്നുള്ളത് ഭൗതിക പ്രകൃതിയുടെ ഉത്ഭവത്തോടുകൂടി പ്രകടമാകുന്നു. ഭൗതിക പ്രകൃതിയുടെ സംഹാരത്തോടുകൂടി അതും ഇല്ലാതെ ആകുന്നു, അപ്രത്യക്ഷമാകുന്നു. കൂടാതെ നമ്മുടെ ഹൃദയത്തിലെല്ലാം വസിക്കുന്ന പരമാത്മാവായിട്ടുള്ള വിഷ്ണുവിനും പ്രത്യേക ധാമമുള്ളപ്പോൾ വിശ്വരൂപം എന്നുള്ള ഭഗവാന്റെ അവതാരം താൽക്കാലികമാണ്. അതിന് പ്രത്യേക ധാമവുമില്ല. ആ വിശ്വരൂപം പ്രകൃതിയുടെ സൃഷ്ടി സ്ഥിതി സംഹാരത്തിനോടനുബന്ധിച്ച് മാത്രം പ്രകടമാകുന്നതാണ്, അല്ലാതെ ശാശ്വതമായിട്ടുള്ള ഒരു അവതാരമല്ല. അതുകൊണ്ട് അതിനെ കാണുവാനോ അതിനുള്ള ആഗ്രഹം ഭക്തന്മാരുടെ ഇടയിൽ ഉണ്ടാകുന്നില്ല. അപ്പോൾ എന്തിനു വേണ്ടിയിട്ട് അർജുനൻ ഇങ്ങനെ ആഗ്രഹിക്കുന്നു? മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ. അർജുനന് വ്യക്തിപരമായ ആഗ്രഹമൊന്നും ഇല്ലെങ്കിലും
കൃഷ്ണന്റെ വ്യക്തിപരമായ രൂപത്തിൽ ഭഗവാനെ കാണാൻ കാരണം അർജുനൻ ഭഗവാന്റെ ആ കൃഷ്ണന്റെ രൂപത്തിൽ സന്തുഷ്ടനാണ്. പിന്നെ എന്തിനു വേണ്ടിയിട്ട് ഇത് കാണണമെന്ന് ആഗ്രഹിച്ചു? മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ, വഞ്ചകരെ ഒഴിവാക്കാൻ, ഭാവിയിൽ ദൈവത്തിന്റെ അവതാരങ്ങളായി വേഷമിടുന്ന നിരവധി വ്യാജന്മാരുണ്ടാകും എന്നതിന് ഒരു മാനദണ്ഡം സ്ഥാപിക്കാൻ അർജുനൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ കൂടാതെ അർജുനൻ ഒരു ഉത്തരവാദിത്വം എന്ന നിലയിൽ കൃഷ്ണന്റെ പ്രസ്താവനയെ സാധൂകരിക്കാൻ ആഗ്രഹിക്കുന്നു. അതായത് ഭഗവാൻ പറഞ്ഞു, താനാണ് എല്ലാത്തിന്റെയും അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ എന്നെല്ലാം ഭഗവാൻ പറഞ്ഞു. അതെല്ലാം ശരിയാണ്, സത്യമാണ് എന്ന് സ്ഥാപിക്കാൻ, ഭഗവാനെ കൊണ്ട് തന്നെ ഭഗവാന്റെ വിശ്വരൂപം പ്രദർശിപ്പിക്കാൻ അർജുനൻ ആഗ്രഹിക്കുന്നു. ഭാവിയിൽ കൃഷ്ണൻ സൈദ്ധാന്തികമായോ തത്വശാസ്ത്രപരമായോ മാത്രമല്ല, യഥാർത്ഥത്തിൽ തന്നെ അർജുനനോട് അവതരിപ്പിച്ചു എന്ന് ഭാവിയിൽ ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ അതിന് കാരണക്കാരനാകാൻ അർജുനൻ ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. കൃഷ്ണനെ ഇവിടെ പുരുഷോത്തമ എന്ന് അഭിസംബോധന ചെയ്യുന്നു. പരമപുരുഷനായ ഭഗവാൻ അർജുനന്റെ ഹൃദയത്തെ അറിയുന്നു എന്നാണ് അതിന്റെ അർത്ഥമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. പുരുഷ ഉത്തമ. മന്യസേ യദി തച്ഛക്യം മയാ ദ്രഷ്ടുമിതി പ്രഭോ യോഗേശ്വര തതോ മേ ത്വം ദർശയാത്മാനം അവ്യയം. മന്യസേ എന്നാണ് അർജുനൻ അപേക്ഷിക്കുകയാണ് ഭഗവാനോട്. മന്യസേ, അങ്ങ് ഇച്ഛിക്കുകയാണെങ്കിൽ, അങ്ങ് ആഗ്രഹിക്കുകയാണെങ്കിൽ, അതായത് എനിക്ക് ആഗ്രഹമുണ്ട്, അത് അർജുനൻ പറഞ്ഞു നേരത്തെ, എനിക്ക് അങ്ങയുടെ വിശ്വരൂപത്തെ കാണുവാൻ ആഗ്രഹമുണ്ട്. പക്ഷേ അങ്ങും കൂടെ ആഗ്രഹിക്കണം, ഭഗവാനും കൂടെ ആഗ്രഹിക്കണം. ഭഗവാൻ അത് കാണിച്ചു തരാൻ ഭഗവാൻ ആഗ്രഹമുണ്ടെങ്കിൽ, എനിക്ക് അതിനുള്ള യോഗ്യതയുണ്ടെങ്കിൽ കാണിച്ചു തരൂ എന്നാണ് പറയുന്നത്. അതായത് ഭഗവാന് മാത്രമേ അറിയൂ അർജുനന് ഭഗവാന്റെ ആ വിശ്വരൂപത്തെ കാണുവാനുള്ള യോഗ്യതയുണ്ടോ എന്ന്. യോഗ്യതയുണ്ടെങ്കിൽ അങ്ങ് എനിക്ക് കാണിച്ചു തരൂ. അല്ലാതെ അർജുനൻ ഭഗവാനോട് അവകാശപ്പെടുകയോ നിർബന്ധം പിടിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പിന്നെയോ ഭഗവാന്റെ കരുണയ്ക്കായിക്കൊണ്ട് അപേക്ഷിക്കുന്നു. അങ്ങയുടെ വിശ്വരൂപം കാണുവാനുള്ള കരുത്ത് എനിക്കുണ്ട് എന്ന് അങ്ങ് കരുതുന്നുവെങ്കിൽ, അല്ലയോ സർവയോഗീശ്വര, ദയവായി ആ നിസീമ വിശ്വരൂപം എനിക്ക് കാണിച്ചു തരണമേ. അപ്പോൾ ഭഗവാന്റെ കാണുവാനുള്ള യോഗ്യതകൾ എന്തൊക്കെയാണ് ഇവിടെ പ്രഭുപാദ കൊടുത്തിരിക്കുന്നത്? ഭഗവാന്റെ കാരുണ്യത്താൽ ഭഗവാൻ വെളിപ്പെടുത്തുമ്പോൾ മാത്രമേ നമുക്ക് അദ്ദേഹത്തെ കാണുവാൻ സാധിക്കുകയുള്ളൂ. ഉദാഹരണമായിട്ട് ഭാഗവതത്തിലും 1-ാമത്തെ സ്കന്ധത്തിൽ നാരദ മഹർഷിയുടെ ഇതിന് മുന്നിലത്തെ ജന്മത്തിൽ നാരദ മഹർഷി ഒരു മെയ്ഡ് സെർവന്റിന്റെ, ഒരു ജോലിക്കാരിയുടെ മകനായിരുന്നു. അവിടെ വെച്ചിട്ട് ആ ജോലി എടുക്കുന്ന സമയത്ത് ഒരുപാട് സന്യാസിമാർ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുമായിട്ട് ഇടപഴകുവാനും അതുവഴി അദ്ദേഹത്തിന്, ആ ബാലകന് ഒരു ഭക്തനാകുവാനും പരിശുദ്ധ ഭക്തനാകുവാനുള്ള അവസരം ലഭിക്കുകയുണ്ടായി. അങ്ങനെ ആ ബാലകൻ കാട്ടിലൂടെ ഭഗവാനെ തന്നെ നിരന്തരം ജപിച്ചുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് ഒരു നിമിഷ നേരത്തേക്ക്, ഒരു സെക്കൻഡ് നേരത്തേക്ക് ഭഗവാന്റെ ആ അത്ഭുതകരമായിട്ടുള്ള സൗന്ദര്യപൂർണമായിട്ടുള്ള ആ രൂപത്തെ ഒരു സെക്കൻഡ് നേരത്തേക്ക് കാണുവാൻ ആ ബാലകന് സാധിക്കുകയുണ്ടായി. പക്ഷെ അതോടുകൂടി ആ രൂപം മറഞ്ഞു പോകുന്നു. അപ്പോൾ ആ ബാലകൻ കണ്ണുനീരൊഴിച്ചുകൊണ്ട് ആ ഭഗവാന്റെ രൂപത്തെ കാണുവാനായിട്ട് കൊണ്ട് ഭഗവാനെ പിന്നെയും ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ അശരീരി മാത്രം, ഭഗവാന്റെ ശബ്ദം മാത്രമാണ് കേട്ടത്. അതായത് അദ്ദേഹം പറയുന്നു, ഈ ജന്മത്തിൽ നിനക്ക് ഇത്ര മാത്രമേ കാണുവാൻ യോഗ്യതയുള്ളൂ. ഭഗവാനെ ഈ ജന്മത്തിൽ ആ ബാലകന് ഇത്രമാത്രം, ആ ഒരു സെക്കൻഡ് മാത്രം കാണുവാനുള്ള യോഗ്യതയാണുള്ളത്. പക്ഷേ ഈ ജന്മം അവസാനിച്ചാൽ ബ്രഹ്മാവിന്റെ ദിവസം കഴിയുന്നതോടുകൂടി അടുത്ത ബ്രഹ്മാവിന്റെ പുതിയ പകൽ ആരംഭിക്കുമ്പോൾ നാരദ മഹർഷിക്ക് പുതിയ രൂപവും, അതോടുകൂടി നാരദ മഹർഷിക്ക് ഭഗവാനെ നിരന്തരം കാണുവാനുള്ള, ദർശിക്കുവാനുള്ള അവസരവും ഉണ്ടാകുമെന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ നമ്മുടെ യോഗ്യതകളല്ല പ്രധാനമായിട്ട്, പിന്നെയോ ഭഗവാന്റെ കരുണ. നമ്മുടെ യോഗ്യതയും, ആ യോഗ്യത ഭഗവാന് തൃപ്തിയാകണം. നമ്മുടെ യോഗ്യതയിൽ അല്ലെങ്കിൽ നമ്മുടെ ഭക്തിയിൽ ഭഗവാൻ തൃപ്തിയായാൽ, ഭഗവാന്റെ കരുണയാൽ അദ്ദേഹം നമുക്ക് ജ്ഞാനം വെളിപ്പെടുത്തുകയും ഭഗവാനെ നമുക്ക് കാണുവാൻ സാധിക്കുകയും ചെയ്യുന്നു. അതിനാൽ അർജുനൻ ആവശ്യപ്പെടുകയും അപേക്ഷിക്കുകയും ചെയ്യുന്നു. ഉത്തരവുകളല്ല,
മാനസിക ഊഹാപോഹങ്ങൾ കൊണ്ടോ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ടോ ഭഗവാനെ ദർശിക്കാൻ സാധ്യമല്ല. എന്തെന്നാൽ ജീവാത്മാവിന് അനന്തമായ ആത്മീയ തീപ്പൊരിയായി പരിധിയില്ലാത്ത അനന്തതയെ അറിയാൻ കഴിയില്ല. കാരണം ജീവാത്മാവ് ഒരു അംശം മാത്രമായതുകൊണ്ട് അനന്തനായിട്ടുള്ള ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനുള്ള കഴിവില്ല എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാന്റെ കരുണയാൽ മാത്രമേ നമുക്ക് ഭഗവാനെ അറിയാനോ മനസ്സിലാക്കാനോ ദർശിക്കാനോ സാധിക്കുകയുള്ളൂ. അർജുനൻ തന്റെ പരിമിതികളെ ജീവനുള്ള അസ്തിത്വമായി അംഗീകരിക്കുകയും കൃഷ്ണന്റെ അമൂല്യമായ സ്ഥാനം അംഗീകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയാണ് പ്രഭുപാദ ഇവിടെ പറയുന്നത്, ശ്രീകൃഷ്ണ ഭഗവാനെ ഭൗതിക ഇന്ദ്രിയങ്ങളാൽ കാണാനോ കേൾക്കാനോ മനസ്സിലാക്കാനോ ഗ്രഹിക്കാനോ ആർക്കും സാധിക്കുകയില്ല. ഓരോ ജീവനും ആത്മീയ സ്ഫുലിംഗമത്രേ. അതിനാൽ കൃഷ്ണനെ കാണാനോ അറിയാനോ അതിന് കഴിവില്ല. ഭക്തനായ അർജുനൻ തന്റെ ചിന്താശക്തിയെ അല്ല ആശ്രയിക്കുന്നത്. തനിക്ക് ജീവാത്മാവ് എന്ന നിലയിലുള്ള പരിമിതികളെയും കൃഷ്ണന്റെ വിലമതിക്കാനാവാത്ത മഹത്വത്തെയും അദ്ദേഹം അറിയുന്നുണ്ട്. അപ്പോൾ അതിരില്ലാത്ത അപ്രമേയനെ മനസ്സിലാക്കാൻ ഒരു ജീവാത്മാവിനെ കൊണ്ട് സാധിക്കുകയില്ല എന്ന് അർജുനൻ അറിയാം. അപ്രമേയൻ കനിഞ്ഞ് സ്വയം വെളിപ്പെടുത്തുമ്പോഴേ ആ ഭഗവാന്റെ യഥാർത്ഥ സ്വഭാവം ഒരാൾക്ക് വ്യക്തമായി മനസ്സിലാക്കുകയുള്ളൂ. നമ്മൾ എത്രമാത്രം വായിച്ചാലും പഠിച്ചാലും അതെല്ലാം മനസ്സിൽ നിലനിൽക്കുമെങ്കിലും നമ്മൾ പരിശുദ്ധയായി വരുന്നതോടുകൂടി നമുക്ക് അത് കുറേശ്ശെ മനസ്സിലാക്കാൻ സാധിച്ചാലും ഭഗവാൻ സ്വയം നമ്മുടെ ഉള്ളിൽ ആത്മജ്ഞാനം പ്രകാശിപ്പിക്കുമ്പോൾ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള അറിവ് നമുക്ക് ലഭിക്കുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അത് ശ്രീകൃഷ്ണ നാമാദി നഭവേഗ്രാഹ്യം ഇന്ദ്രിയൈഹി സേവോന്മുഖേഹി ജിഹ്വാദോ സ്വയമേവ സ്ഫുരത്യതഃ. അതായത് നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാന്റെ നാമം, രൂപം, ഗുണങ്ങൾ ഇവയുടെ ശക്തിയെ കുറിച്ച് അവയുടെ അപാരതകളെ കുറിച്ച് ഒന്നും തന്നെ നമുക്ക് ഗ്രഹിക്കുവാൻ സാധിക്കുകയില്ല. പിന്നെയോ നാവിൽ നിന്ന് തുടങ്ങി ഭഗവാന്റെ സേവനങ്ങൾ ആരംഭിക്കുമ്പോൾ സ്വയമേവ സ്ഫുരത്യതഃ ക്രമേണ നമ്മുടെ അന്തരംഗ ശക്തി പരിശുദ്ധമായി വരുന്നതോടുകൂടി ഭഗവാനെ കുറിച്ച് നമുക്ക് കുറേശ്ശെയായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു. സ്വയമേവ സ്ഫുരത്യതഃ എന്നാണ് പറയുന്നത്. ഭഗവാനെ യോഗേശ്വരൻ എന്ന് അർജുനൻ ഇവിടെ അഭിസംബോധന ചെയ്യുന്നു. അനന്തമായിട്ടുള്ള ഭഗവാന് പരിമിതമായിട്ടുള്ള നമ്മൾ ജീവാത്മാക്കൾക്ക് വെളിപ്പെടുത്താൻ കഴിയുന്ന ഭഗവാന്റെ അചിന്തനീയമായ ശക്തികളെ ചൂണ്ടിക്കാണിക്കാനാണ് യോഗേശ്വരൻ എന്ന് പറയും. എല്ലാ യോഗങ്ങളുടെയും അധിപതി, അതിന്റെ എല്ലാം ഉറവിടം ഭഗവാനാണ് എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ യോഗേശ്വരനെ അറിയാനായിട്ട് പരിമിതങ്ങളായ ശക്തിയുള്ള ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് സാധ്യമല്ല എന്ന്. കൃഷ്ണാവബോധത്തിൽ പൂർണ്ണമായി കീഴടങ്ങുകയും അതീന്ദ്രിയമായ സ്നേഹ സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നത് വരെ കൃഷ്ണൻ സ്വയം വെളിപ്പെടുത്താൻ ബാധ്യസ്ഥനുമല്ല. അതായത് നമ്മൾ എന്തെങ്കിലും കൃഷ്ണനോട് ഡിമാൻഡ് ചെയ്യാൻ സാധിക്കില്ല. കാരണം നമുക്ക് എന്ത് പരിശുദ്ധി ഉണ്ടായിട്ടാണ് നമ്മൾ ഭഗവാനോട് ഭഗവാനെ കാണിച്ചു തരണം എന്ന് പറയുന്നത്? അതുമല്ല, ചിലരെല്ലാം ഡിമാൻഡ് ചെയ്യും, ഭഗവാൻ സ്വയം വെളിപ്പെടുത്തിയാലേ ഞാൻ ഭഗവാനെ അംഗീകരിക്കുകയുള്ളൂ. നമ്മുടെ അംഗീകാരവും നമ്മുടെ ക്രെഡിറ്റൊന്നും ഭഗവാൻ ആവശ്യമില്ല. നമ്മൾ ഭഗവാനെ അംഗീകരിക്കണമെന്നോ ഭഗവാൻ ഉണ്ട് ഇല്ല എന്നുള്ളത് നമ്മുടെ വാക്കിന്റെ അടിസ്ഥാനത്തിൽ അതിന് മൂല്യം കൊടുക്കണമെന്നോ എന്നും ഭഗവാനൊന്നും അതിലൊന്നിലും താല്പര്യമില്ല. ഭഗവാനെ നമ്മൾ അംഗീകരിച്ചാലും ശരി, അംഗീകരിച്ചില്ലെങ്കിലും ശരി, ഭഗവാനായിട്ട് തുടരുന്നു. പക്ഷേ നമ്മൾ ശരണാഗതരായിട്ട് ഭഗവാന്റെ ആ ശക്തിക്ക് ശരണാഗതനായിട്ട് ഭഗവാനെ കീഴടങ്ങിക്കഴിഞ്ഞാൽ സ്വയമേവ സ്ഫുരത്യതഃ ഭഗവാന്റെ കരുണയാൽ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ശ്രീ ഭഗവാൻ ഉവാച പശ്യമേ പാർത്ഥ രൂപാണി ശതശോധസഹസ്രശഃ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച പശ്യാദിത്യാൻ വസൂൻ രുദ്രാൻ അശ്വിനൗ മരുതസ്തഥാ ബഹൂന്യദൃഷ്ടപൂർവാണി പശ്യാശ്ചര്യാണി ഭാരത ഇഹൈകസ്തം ജഗത്കൃഷ്ണം പശ്യാദ്യ സചരാചരം മമ ദേഹേ ഗുരാകേശാ യച്ഛാന്യത് ദ്രഷ്ടുമിച്ഛസി നതു മാം ശക്യസേ ദ്രഷ്ടും അനേനൈവ സ്വചക്ഷുഷാ ദിവ്യം ദദാമി തേ ചക്ഷുഃ പശ്യ മേ യോഗമൈശ്വരം.
അങ്ങനെ ഭഗവാൻ അതിന് ഉത്തരമായിട്ട് അർജുനന്റെ ചോദ്യത്തിന് ഉത്തരമായിട്ട്, ആഗ്രഹത്തിന് ഉത്തരമായിട്ട് പറയുന്നു. കാരണം പശ്യമേ പാർത്ഥരൂപാണി ശതശോധ സഹസ്രശഃ, നൂറുകണക്കിന് ആയിരക്കണക്കിന് രൂപങ്ങളാണ് അർജുനന് ഭഗവാൻ കാണിച്ചു കൊടുക്കാൻ പോകുന്നത്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപങ്ങളാണ് കാണിച്ചു കൊടുക്കാൻ പോകുന്നത് എന്ന്. നാനാവിധാനി ദിവ്യാനി, ഒന്നും തന്നെ ഭൗതികങ്ങളല്ല. ഭഗവാൻ കാണിക്കാൻ പോകുന്ന രൂപങ്ങൾ ഭൗതികങ്ങളല്ല, ദിവ്യാനി, ദിവ്യ രൂപങ്ങളെയാണ് ഭഗവാൻ കാണിക്കുന്നത്. നാനാവർണാകൃതീനിച്ച, അനേക വർണ്ണങ്ങളോട് കൂടിയ എന്ന് പറയുന്നു. പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യ രൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ എന്നാണ് അർജുനനോട് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഇവിടെ പ്രഭുപാദ പറയുന്നത് വിശ്വരൂപം അതീന്ദ്രിയമാണ്. കാരണം ഭഗവാൻ ഇവിടെ പറയുന്നു ദിവ്യാനി, ദിവ്യ രൂപമാണ് എന്ന്. അതീന്ദ്രിയമാണെങ്കിലും താൽക്കാലികമാണ്. കാരണം അത് ഭൗതിക പ്രകൃതിയുടെ താൽക്കാലിക സമയത്തിന് വിധേയമാണ്. അത് ഭൗതിക പ്രകൃതിയെ പോലെ പ്രകടവും അവ്യക്തവുമാണ്. ആത്മീയ ആകാശത്തിൽ ശാശ്വതമായി സ്ഥിതി ചെയ്യുന്നില്ല. അതായത് ഭഗവാന്റെ മറ്റവതാരങ്ങൾ, വിഷ്ണു അവതാരങ്ങളെല്ലാം, ദശാവതാരങ്ങളാകട്ടെ മറ്റുള്ള അവതാരങ്ങളാകട്ടെ വൈകുണ്ഠ ലോകങ്ങളിൽ ശാശ്വതമായിട്ട് നിലകൊള്ളുന്നവയാണ്. അതായത് മത്സ്യ, കൂർമ്മ, വരാഹ, നരസിംഹ, വാമന, ആ രൂപങ്ങളെല്ലാം തന്നെ വൈകുണ്ഠ ലോകങ്ങളിൽ ശാശ്വതമായി ധാമത്തോടുകൂടി നിലകൊള്ളുന്നവയാണ് എന്നാണ് പറയുന്നത്. എന്നാൽ ഈ വിശ്വരൂപത്തിന് ശാശ്വതത്വം ഇല്ല. എത്ര കാലം ഭൗതിക പ്രകൃതി നിലനിൽക്കുന്നുവോ അത്ര കാലം ഈ പ്രകൃതിയെ നിലനിർത്തുവാനായിട്ട്, സംരക്ഷിക്കുവാനായിട്ട് ഭഗവാന്റെ ശാശ്വതമല്ലാത്ത അല്ലെങ്കിൽ താൽക്കാലികമായിട്ടുള്ള ഒരവതാരമാണ് വിശ്വരൂപം എന്ന് പറയുന്നു. കാരണം ഭഗവാനിൽ ഈ ജീവജാലങ്ങളും പ്രകൃതിയും എല്ലാം തന്നെ നിലകൊള്ളുന്നു. അതെങ്ങനെ? ഈ ഭഗവാന്റെ രൂപം പ്രകടമാകുന്നതോടുകൂടി തന്നെ ഈ പ്രകൃതിയെല്ലാം തന്നെ സജ്ജമാകുകയാണ്. അപ്പോൾ ഭഗവാനിൽ നിലകൊള്ളുന്ന ആ ഭൗതിക പ്രകൃതി അതേത് ഭഗവാനിൽ? ഭഗവാന്റെ വിശ്വരൂപത്തിൽ. അപ്പോൾ പ്രകൃതിയുടെ നിലനിൽപ്പിന് വേണ്ടി മാത്രമായിട്ട് രൂപം കൊള്ളുന്നതാണ് ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള രൂപം എന്നാണ് പറയുന്നത്. വിശ്വരൂപം സാധാരണ മനുഷ്യർക്ക് കാണാൻ കഴിയില്ല. കൃഷ്ണൻ അത് കാണാനുള്ള ശക്തി നൽകണം. ആദിത്യന്മാർ, വസുക്കൾ, രുദ്ര, അശ്വിനി കുമാരന്മാർ തുടങ്ങിയ എല്ലാ ദേവതകളുടെയും വ്യത്യസ്ത രൂപങ്ങളുള്ള അത്ഭുതകരമായിട്ടുള്ള രൂപങ്ങൾ, അതായത് ഈ ഭൗതിക പ്രകൃതിയെ നിലനിർത്തുന്നത് ഈ ദേവന്മാരെല്ലാവരുമാണ്. ആ ദേവന്മാർ ഭഗവാനിൽ പ്രകടമാകുന്നത് എങ്ങനെ എന്ന് കാണാം എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് ഭൗതിക പ്രകൃതി നിലനിർത്തുന്നത്, അതിനെ സംരക്ഷിക്കുന്നത് ഭഗവാന്റെ അംഗങ്ങളായിട്ടുള്ള ഈ ദേവന്മാരാണ്. ആദിത്യന്മാർ, വസുക്കൾ, രുദ്രന്മാർ, ഇവരെല്ലാം ചേർന്നിട്ടാണ് ഭൗതിക പ്രകൃതിയുടെ നിലനിൽപ്പ് കൊണ്ടുപോകുന്നത്, അതിനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അവരെല്ലാവരും തന്നെ വിശ്വരൂപത്തിന്റെ ഭാഗങ്ങളായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇതിനു മുൻപ് ആരും ഇതിനെക്കുറിച്ച് കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ഒരു സ്വകാര്യ സുഹൃത്തും ഏറ്റവും ഉയർന്ന പണ്ഡിതനുമായ അർജുനന് പോലും കൃഷ്ണനെ കുറിച്ച് എല്ലാം അറിയില്ലായിരുന്നു. പ്രപഞ്ചം മുഴുവനും അതായത് ചരവും അചരവും, ചലിക്കുന്നതും ചലിക്കാത്തതുമായ എല്ലാം ഒരിടത്ത് ഇരിക്കുന്നത് അർജുനന് കാണാൻ കഴിഞ്ഞു. അതായത് ഭൗതിക പ്രപഞ്ചത്തെ മുഴുവനും ആ തേരിൽ ഇരുന്നു കൊണ്ട് അർജുനന് തന്റെ മുന്നിൽ കാണുവാൻ സാധിച്ചു എന്ന്. നമുക്ക് നമ്മുടെ മുമ്പിലുള്ള ഒരു വസ്തു ഒരു ഡിസ്റ്റൻസ് വരെ മാത്രമേ നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ എന്ന് വരുമ്പോൾ പ്രപഞ്ചത്തെ മുഴുവനും എങ്ങനെ അർജുനന് കാണുവാൻ സാധിച്ചു? അതിനുള്ള ശക്തിയാണ് അർജുനന് ഭഗവാൻ കൊടുത്തത് എന്ന്. ഏറ്റവും പുരോഗമിച്ച ശാസ്ത്രജ്ഞന് പോലും പ്രപഞ്ചത്തിന്റെ മറ്റ് ഭാഗങ്ങൾ കാണാൻ കഴിയില്ല. എന്നാൽ ഒരു ശുദ്ധഭക്തന് ഭഗവാന്റെ അനുഗ്രഹത്താൽ അതെല്ലാം വളരെ വ്യക്തമായി എളുപ്പത്തിൽ കാണാൻ കഴിഞ്ഞു. ഭൂതവും വർത്തമാനവും ഭാവിയും അർജുനൻ കാണാൻ ആഗ്രഹിച്ചതെല്ലാം അർജുനന് കാണാൻ കഴിഞ്ഞു. അങ്ങനെ അർജുനനെ എല്ലാ ബന്ധുക്കളുടെയും യോദ്ധാക്കളുടെയും ഭാവി വിധി കാണിക്കുകയും അങ്ങനെ ഒരു ഉപകരണമായി മാറാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടെ അർജുനൻ കാണാൻ ആഗ്രഹിച്ചത് ഭഗവാന്റെ ഈ പ്രപഞ്ചത്തെ മുഴുവനും സംരക്ഷിക്കുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെയാണ് അർജുനൻ കാണാൻ ആഗ്രഹിച്ചത്. എന്നാൽ ഭഗവാനാണെങ്കിലോ അർജുനൻ ആവശ്യപ്പെടാതെ തന്നെ ഭൂതം, ഭാവി, വർത്തമാനം എല്ലാം തന്നെ
ആ ഭഗവാനിൽ അടങ്ങിയിരിക്കുന്നു എന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ വിശ്വരൂപത്തിന്റെ രണ്ട് ഭാഗങ്ങളാണ് അർജുനന് ഇവിടെ കാണിച്ചു കൊടുത്തത്. ഒന്ന്, ഈ പ്രപഞ്ചത്തെ മുഴുവനും നിലനിർത്തുന്ന ആ സൃഷ്ടിയുടെയും സ്ഥിതിയുടെയും സൃഷ്ടി സംരക്ഷണം, ഇത് രണ്ടും എങ്ങനെയാണ് ഭഗവാൻ നടത്തുന്നത് എന്ന് ആദ്യം കാണിച്ചു കൊടുക്കുന്നു. ഭഗവാന്റെ ഐശ്വര്യം, പൂർണ്ണമായിട്ടുള്ള ഐശ്വര്യത്തെ കാണിച്ചു കൊടുക്കുന്നു. എല്ലാ ദേവന്മാരും ഋഷിമാരും എല്ലാവരും അടങ്ങിയ ഭഗവാന്റെ രൂപത്തെ കാണിച്ചു കൊടുക്കുന്നു. അതിനുശേഷം എങ്ങനെയാണ് ഭഗവാൻ സംഹാരം നടത്തുന്നത്, ആ ഭഗവാന്റെ സംഹാര രൂപിയായിട്ടുള്ള ആ രൂപത്തെയും ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നു. അതായത് ഭാവി എന്താണ്, ഭൂതം വർത്തമാനം അത് കാണിച്ചു കൊടുത്തു. അതിനുശേഷം ഭാവി എങ്ങനെയായിരിക്കും, അർജുനന്റെ ഭാവി, ഈ പ്രപഞ്ചത്തിന്റെ ഭാവി എങ്ങനെയാണ് ഭഗവാൻ സംഹാരം നടത്തുന്നത്, അതെല്ലാം കൂടെ കാണിച്ചു കൊടുത്തു എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ അർജുനനോട് പറയുന്നത്, എല്ലാം തന്നെ എന്റെ കയ്യിലാണ് ഇരിക്കുന്നത്, ഭഗവാനിൽ എല്ലാം നിക്ഷിപ്തമാണ്. നമ്മളെല്ലാവരുമോ അർജുനനോട് പറയുന്നു, നീ എന്റെ ഒരു ഉപകരണം മാത്രമാകുക, നമ്മുടെ ഡ്യൂട്ടി, നമ്മുടെ കർത്തവ്യം അത്രമാത്രമാണ്. ഭഗവാൻ എന്തിനു വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്യാൻ ഭഗവാൻ പ്ലാൻ ചെയ്യുന്നു, അതിന്റെ പുറകിലെ ഉപകരണം മാത്രമായിട്ട് നമ്മൾ മാറുക. അല്ലാതെ നമ്മൾ നേതാവാണ്, ലീഡർ ആകാനൊന്നും പോകേണ്ട ആവശ്യമില്ല. നേതാവും ലീഡറും എല്ലാം ഭഗവാനാണ്. അദ്ദേഹം നമുക്ക് ഒരു പ്ലാൻ നമ്മുടെ മുന്നിൽ കാണിച്ചു തരുന്നു. അതിന് അദ്ദേഹം നേരിട്ട് വരണമെന്നില്ല, നമുക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവാന്റെ പ്ലാൻ എങ്ങനെയൊക്കെയോ ഭഗവാൻ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നു, നമ്മൾ അതിന്റെ ഉപകരണം മാത്രം ആകുക എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കൃഷ്ണന്റെ വിശ്വരൂപം കാണാൻ ദിവ്യമായ ചക്ഷുസ് ആവശ്യമാണ്. ഇപ്പോഴത്തെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയില്ല. കൃഷ്ണനെ ഇരു കൈകളുള്ള രൂപത്തിലല്ലാതെ മറ്റൊരു രൂപത്തിലും കാണാൻ ശുദ്ധ ഭക്തർ ഇഷ്ടപ്പെടുന്നില്ല. അതിനാൽ മനസ്സ് മാറ്റരുത് എന്ന് അർജുനനോട് പറയുന്നു. കൃഷ്ണന്റെ കൃപയാൽ കണ്ണുകൾ, നമ്മുടെ ദൃഷ്ടി മാത്രം മാറ്റണം. അതായത് ഭഗവാൻ കൃഷ്ണനോടാണ് നമുക്ക് ഭക്തി വരുത്തേണ്ടത്, അല്ലാതെ വിശ്വരൂപത്തോടല്ല. വിശ്വരൂപം ഭഗവാന്റെ താൽക്കാലികമായിട്ടുള്ള ഒരു രൂപം മാത്രമാണ്. അപ്പോൾ നമ്മളാണെങ്കിലോ എല്ലാത്തിന്റെയും ഉറവിടമായിട്ടുള്ള ആ കൃഷ്ണനോടായിരിക്കണം നമ്മുടെ ഭക്തി. അങ്ങനെ വിശ്വരൂപം കണ്ടതുകൊണ്ട് ആ വിശ്വരൂപത്തിൽ മയങ്ങി വിശ്വരൂപത്തെ ആരാധിക്കാൻ നമ്മൾ തുടങ്ങരുത്. പിന്നെയോ നമ്മുടെ ദൃഷ്ടി മാത്രം മാറ്റണം, അല്ലാതെ നമ്മുടെ മനസ്സ് മാറ്റേണ്ട ആവശ്യമില്ല. ഭഗവാന്റേതാണ് ഈ അവതാരങ്ങളെല്ലാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനെ ആരാധിക്കുക എന്നാണ് കൃഷ്ണൻ ഇവിടെ ഉപദേശിക്കുന്നത് എന്നാണ് പ്രഭുപാദ പറയുന്നത്. ഇനി അടുത്തതായിട്ട് സഞ്ജയനാണ് പറയുന്നത്, കൃഷ്ണനുമായി അതീന്ദ്രിയമായ ബന്ധത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭക്തർ ആകർഷിക്കപ്പെടുന്നത് അദ്ദേഹത്തിന്റെ സ്നേഹനിർഭരമായ സവിശേഷതകളാണ്, അല്ലാതെ സമൃദ്ധിയുടെ ദൈവനിഷേധാത്മകമായ പ്രകടനമല്ല. വൃന്ദാവനത്തിലെ കൃഷ്ണന്റെ കളിക്കൂട്ടുകാരും മാതാപിതാക്കളും കൃഷ്ണനാണ് പരമപുരുഷൻ എന്ന് പോലും അറിഞ്ഞിരുന്നില്ല. കാരണം അവർ കൃഷ്ണനോടുള്ള ശുദ്ധമായ സ്നേഹത്തിൽ മുഴുകിയിരിക്കുന്നു. അതായത് അവിടെയുള്ള വൃന്ദാവനത്തിൽ ഭഗവാനോടൊപ്പം കളിച്ചു വളർന്ന ഭഗവാന്റെ മറ്റ് സ്നേഹിതന്മാരാരും തന്നെ കൃഷ്ണൻ ആരാണ്, എവിടുന്ന് വന്നു, എന്താണ് ഒറിജിൻ ഒന്നൊന്നും ചോദിക്കാൻ പോയിട്ടില്ല. അവർക്ക് അവർക്ക് കൃഷ്ണൻ മാത്രമായിരുന്നു തങ്ങളുടെ കളിക്കൂട്ടുകാരൻ. അതുപോലെ നന്ദഗോപർക്കും യശോദയ്ക്കും കൃഷ്ണൻ തന്റെ മകൻ മാത്രമായിരുന്നു, വേറെ ഒന്നും ആയിരുന്നില്ല. ഇപ്പോൾ യശോദയ്ക്ക് കൃഷ്ണൻ തന്റെ വായിൽ ഈ ബ്രഹ്മാണ്ടത്തെ മുഴുവൻ കാണിച്ചു കൊടുത്തിട്ടും യശോദയ്ക്ക് പെട്ടെന്ന് മനസ്സിൽ ഭഗവാനോടുള്ള ആരാധന വരാൻ തുടങ്ങുന്നു എന്ന് അറിഞ്ഞപ്പോൾ ഭഗവാൻ പെട്ടെന്ന് തന്നെ അതെല്ലാം മാറ്റി താൻ ആ യശോദയുടെ കുഞ്ഞു മകനായിട്ടുള്ള കൃഷ്ണനാണ് എന്ന് കാണിച്ചു കൊടുത്ത് തന്റെ വായിൽ മണ്ണുണ്ടോ എന്ന് തപ്പുകയായിരുന്നു അമ്മ. അപ്പോൾ അതുപോലെയുള്ള ആ കുസൃതിയായിട്ടുള്ള ബാലകനായിട്ട് മാറി അമ്മയുടെ മനസ്സിനെ പെട്ടെന്ന് തന്നെ മായ കൊണ്ട് മൂടുകയാണ് കൃഷ്ണൻ ചെയ്തത്. കാരണം കൃഷ്ണന് അവിടെ തന്റെ ഐശ്വര്യത്തെ എല്ലാവരും ആരാധിക്കണമെന്നല്ലായിരുന്നു, പിന്നെയോ തന്റെ ഭക്തന്മാർ തന്നോട് വാത്സല്യം കാണിക്കണം, തന്നോട് ഭക്തി പ്രകടിപ്പിക്കണം, സ്നേഹം പ്രകടിപ്പിക്കണം. അങ്ങനെയാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. ഭഗവാനെ എല്ലാവരും സ്നേഹത്തോടുകൂടി പ്രേമത്തോടുകൂടി ആരാധിക്കുക, അതാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഭഗവാന്റെ ഐശ്വര്യത്തെ കണ്ട് മതിമയങ്ങി ആ ഭഗവാനെ നമ്മൾ ആരാധിക്കണം എന്ന് ഭഗവാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഭഗവാനെ നമ്മുടേതായിട്ടുള്ള നമ്മുടെ സ്വന്തം ഒരു
ആളായിട്ട്, മകനായിട്ടോ സുഹൃത്തായിട്ടോ പിന്നെ കാമുകനായിട്ടോ എങ്ങനെയാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അതുപോലെ നമ്മൾ ആരാധിക്കാനാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. ഭക്തന്മാർ അതാണ് ചെയ്യുന്നത് എന്ന് പറയുന്നു. അങ്ങനെ ഭാഗവതത്തിലെ 10ാമത്തെ സ്കന്ധത്തിലെ ഒരു ശ്ലോകം പ്രഭുപാദ ഇവിടെ ഉദ്ധരിക്കുന്നത്, ഇദം സദം ബ്രഹ്മ സുഖാനുഭൂതയാ ദാസ്യം ദദാനം പരദൈവതേന മായാസിതാനാം നരദാരകേന ശകം വിജാഹൃഹു കൃത പുണ്യ പുഞ്ചാഹ. അതായത് വൃന്ദാവനത്തിലെ കൃഷ്ണന്റെ കളിക്കൂട്ടുകാരും ഗോപികമാരും മാതാപിതാക്കളും എല്ലാവരും തന്നെ ഇങ്ങനെ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ തങ്ങളുടെ ഇടയിൽ ഒരു ചെറിയ കുഞ്ഞായിട്ട് വളർന്ന് വലുതാകുന്നത് കാണാൻ എന്താണ് അവർ ചെയ്തത്, എന്ത് പുണ്യമാണ് അവർ ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മഹാനായ ജ്ഞാനികൾ അവ്യക്തിഗത ബ്രഹ്മമായും ഭക്തർ പരമപുരുഷനായും സാധാരണ മനുഷ്യർ ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പന്നമായും കണക്കാക്കുന്ന പരമപുരുഷൻ ഇതാ കഴിഞ്ഞ ജന്മങ്ങളിൽ അനേകം പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ള ഈ ആൺകുട്ടികൾ ഇപ്പോൾ ആ പരമപുരുഷന്റെ കൂടെ കളിക്കുകയാണ് എന്ന് സുഖദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്നു. ഇവർ എന്തു പുണ്യമായിരിക്കണം ചെയ്തിട്ടുണ്ടാക്കുക കഴിഞ്ഞ ജന്മത്തിൽ? കാരണം ആ പരമദിവ്യോത്തമ പുരുഷൻ സ്വയം ഒരു ചെറിയ കുഞ്ഞായി ഈ ഗോപന്മാരോടൊപ്പം കളിക്കുന്നു. എന്തൊക്കെ പുണ്യമായിരിക്കണം അവർ ചെയ്തിട്ടുണ്ടാകുക, എത്രമാത്രം പുണ്യം ചെയ്തിരിക്കണം. അല്ലെങ്കിൽ ആ പരമപുരുഷൻ തന്റെ സുഹൃത്തുക്കളാകുവാൻ ഇവരെ സെലക്ട് ചെയ്യാനായിട്ട് എന്താണ് കാര്യം? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഭഗവാൻ ഇങ്ങനെ ആ പരിശുദ്ധ ഭക്തിക്ക് വില കൊടുക്കുന്നു. അല്ലാതെ ആ ഭഗവാന്റെ ഐശ്വര്യത്തെ ആരാധിക്കുന്നവർക്കല്ല ഭഗവാൻ വില കൊടുക്കുന്നത്. പിന്നെയോ എല്ലാം മറന്ന് ഭഗവാനെ തന്റെ സ്വന്തമായിട്ട് കണക്കാക്കുന്ന ആ ഭക്തന്മാരെ, ഭഗവാന് വേണ്ടി തന്റെ എല്ലാം സമർപ്പിക്കാൻ റെഡിയായിട്ടുള്ള ആ ഭക്തന്മാരെയാണ് ഭഗവാൻ വിലമതിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി അങ്ങനെയുള്ള വിശ്വരൂപം, അതായത് ഭഗവാന്റെ പൂർണ്ണമായ ഐശ്വര്യത്തെ, ഈ പ്രപഞ്ചം മുഴുവനും താൻ അടങ്ങിയിരിക്കുന്നു എന്ന് കാണിച്ചു കൊടുക്കുന്ന ആ ഐശ്വര്യത്തെ കാണുകയാണ് ഇനി അർജുനന് അത് കാണിച്ചു കൊടുക്കുന്നു ഭഗവാൻ. അപ്പോൾ അർജുനൻ അത് കാണുമ്പോൾ സഞ്ജയൻ അർജുനൻ കാണുന്നതിനെ ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. സഞ്ജയ ഉവാച ഏവമുക്ത്വാ തതോ രാജൻ മഹായോഗേശ്വരോ ഹരിഹി ദർശയാമാസ പാർത്ഥായ പരമം രൂപമൈശ്വരം അനേകവക്ത്രനയനം അനേകാദ്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകോധ്യതായുധം ദിവ്യമാല്യാഭരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവം അനന്തം വിശ്വതോമുഖം ദിവി സൂര്യസഹസ്രസ്യ ഭവേദ് യുഗപദുത്ഥിത യഥിഭാസദൃശി സാ സ്യാത് ഭാസസ്തസ്യ മഹാത്മനഃ തത്രൈകസ്ഥം ജഗത്കൃഷ്ണം പ്രവിഭക്തമനേകഥാ അപശ്യദ്ധ്യേവ ദേവസ്യ ശരീരേ പാണ്ഡവസ്തഥാ തതഃ സ വിസ്മയാവിഷ്ടോ ദുഷ്ടരോമാ ധനഞ്ജയഃ പ്രണമ്യ ശിരസാ ദേവം കൃതാഞ്ജലിരഭാഷത. അപ്പോൾ അർജുനൻ എന്താണ് കണ്ടത് എന്നാണ് ഇവിടെ സഞ്ജയൻ വിവരിക്കുന്നത്. അപ്പോൾ സഞ്ജയന് നേരിട്ട് അർജുനൻ കാണുന്നത് പോലെ തന്നെ സഞ്ജയനും നേരിട്ട് ഭഗവാന്റെ രൂപത്തെ കാണുവാൻ സാധിക്കുന്നു. അപ്പോൾ എന്താണ് സഞ്ജയൻ കാണുന്നത്? ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. അപ്പോൾ ആ രൂപത്തെ സഞ്ജയൻ വിവരിക്കുന്നത് എങ്ങനെയാണ്? ധൃതരാഷ്ട്രോട് പറയുന്നത്. കാരണം ധൃതരാഷ്ട്രോട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ധൃതരാഷ്ട്രക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് സഞ്ജയൻ പറയുന്നു, 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. വിശ്വാത്മകമായ ഭഗവത് രൂപത്തിൽ അപരിമേയമായ പ്രപഞ്ചത്തിന്റെ നാനാ വിഭാഗങ്ങളും ഒരേ സമയം അർജുനന് കാണാൻ സാധിച്ചു. അങ്ങനെ അർജുനൻ കാണുന്നതോടുകൂടി അർജുനൻ വിസ്മയാധീതനായി. കാരണം
തന്റെ മുന്നിൽ നിന്നിരുന്ന ആ കൃഷ്ണൻ വിശ്വരൂപം എടുത്തപ്പോൾ ഈ പ്രപഞ്ചത്തെ മുഴുവനും സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ പ്രപഞ്ചം മുഴുവനും കുടികൊള്ളുന്ന ഭഗവാൻ ആ രൂപം കണ്ടപ്പോൾ അർജുനൻ വിസ്മയാധീനനായി. കാരണം ഇതെല്ലാം ഭഗവാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എന്നിലെല്ലാം അടങ്ങിയിരിക്കുന്നു, എന്നാൽ ഞാൻ ഒന്നിലുമില്ല, എല്ലാം എന്നെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്, സൃഷ്ടി സ്ഥിതി സംഹാരം ഞാനാണ് നടത്തുന്നത്, ഇതെല്ലാം ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ കാര്യങ്ങൾ നേരിട്ട് കണ്ടപ്പോൾ അർജുനന് വിസ്മയം പൂളുന്നു, പിന്നെ രോമാഞ്ചം കൊള്ളുന്നു, പരിഭ്രാന്തനാകുന്നു. പിന്നെ അങ്ങനെ കൃഷ്ണന്റെ മുന്നിൽ ശിരസ് കുനിച്ച് തൊഴുതുകൊണ്ട് ഇങ്ങനെ ഭഗവാനെ കീർത്തിക്കുകയാണ്. താൻ എന്താണ് ഭഗവാന്റെ രൂപത്തിൽ കാണുന്നത് എന്ന് അർജുനൻ പറയാൻ ആരംഭിക്കുകയാണ് അടുത്ത സെഷനിൽ പറയുന്നത്. ദിവ്യ ദർശനം ഉണ്ടായപ്പോൾ തന്നെ അർജുനന് കൃഷ്ണനോടുള്ള ബന്ധത്തിൽ വലിയ ഒരു മാറ്റം വന്നു. തുടക്കത്തിൽ യുദ്ധം ആരംഭിക്കുന്നതിന് മുന്നേ കൃഷ്ണനും അർജുനനും സുഹൃത്തുക്കളായിരുന്നു. 10ാമത്തെ അധ്യായം വരെ എത്തിയപ്പോഴത്തേക്കും അർജുനൻ ഭഗവാനായിട്ട് കാണാൻ തുടങ്ങി. എല്ലാത്തിന്റെയും ആധാരമായിട്ടുള്ള പരംബ്രഹ്മ പരംധാമ എന്ന് എല്ലാത്തിന്റെയും ആധാരമായിട്ടുള്ള ഭഗവാനായിട്ട് അർജുനൻ ഭഗവാനെ കാണുന്നു. പക്ഷേ വിശ്വരൂപം കണ്ടതോടുകൂടി ആ ചിന്താഗതിയും മാറി. പിന്നെ എല്ലാ പരമദിവ്യോത്തമ പുരുഷനായിട്ട് അർജുനൻ പൂർണ്ണമായിട്ടും അംഗീകരിക്കുന്നു. മുമ്പ് അവർക്ക് തമ്മിൽ സുഹൃത് ഭാവനയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴാകട്ടെ അർജുനൻ കൃഷ്ണന് മുന്നിൽ ആദരപൂർവം തല കുനിക്കുകയും കൈകൂപ്പി വന്ദിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ അർജുനൻ ആശ്ചര്യത്തിൻ്റെതായ ബന്ധത്താൽ പ്രചോദിതനാണ്. ആ മഹാത്ഭുത ദർശനത്താൽ പ്രകൃതിയ നിയന്ത്രിത ആത്മാവും ശാന്തനുമായ അദ്ദേഹം വികാരാധീനനായി രോമാഞ്ചം പൂണ്ട് കൈകൂപ്പി ഭഗവാനെ പ്രണമിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ ഭഗവാന്റെ രൂപത്തെ പുരുഷ സൂക്തം എന്നുള്ള ഒരു മന്ത്രമുണ്ട്. പുരുഷ സൂക്തം, അതായത് ഈ പ്രപഞ്ചത്തിന് മുഴുവനും ആധാരമായിട്ടുള്ള ഭഗവാനെ വന്ദിക്കുന്ന ഒരു സ്തോത്രമുണ്ട്. സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ് എന്ന് ഭഗവാനെ, ഈ പ്രപഞ്ചത്തിന് ആധാരമായിട്ടുള്ള ഭഗവാൻ, ആ ഭഗവാന്റെ വിശ്വരൂപത്തെ വന്ദിക്കുന്ന, അതായത് സഹസ്രശീർഷ ആയിരക്കണക്കിന് തലകൾ, അങ്ങനെയുള്ള പുരുഷൻ ആയിരക്കണക്കിന് തലകളും, സഹസ്രാക്ഷ ആയിരക്കണക്കിന് കണ്ണുകളും ആയിരക്കണക്കിന് കൈകാലുകളുമുള്ള ആ പുരുഷൻ, പരമദിവ്യോത്തമ പുരുഷൻ, അതാണ് ആ വിശ്വരൂപമാണ് അർജുനൻ ഇവിടെ കാണുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ എഴുതുന്നു, അർജുനൻ കണ്ടത് വിവരണാതീതമായിരുന്നു. എന്നിട്ടും സഞ്ജയൻ ധൃതരാഷ്ട്രക്ക് ആ മഹത്തായ വെളിപാടിന്റെ ഒരു മാനസിക ചിത്രം നൽകാൻ ശ്രമിക്കുന്നു. സഞ്ജയനോ ധൃതരാഷ്ട്രരോ അവരെ ഉണ്ടായിരുന്നില്ല. പക്ഷേ വ്യാസന്റെ കൃപയാൽ സഞ്ജയന് സംഭവിച്ചതെല്ലാം കാണാൻ കഴിഞ്ഞു. അതിനാൽ അദ്ദേഹം ഇപ്പോൾ സാഹചര്യത്തെ അത് മനസ്സിലാക്കാൻ കഴിയുന്നിടത്തോളം സങ്കല്പിക്കാവുന്ന ഒരു പ്രതിഭാസമായിട്ട് താരതമ്യം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഭഗവാന്റെ ആ അതീന്ദ്രിയമായിട്ടുള്ള ആ അനന്തമായിട്ടുള്ള ശക്തിയെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? അതാണ് സഞ്ജയൻ ധൃതരാഷ്ട്രർക്ക് വിവരിച്ചു കൊടുക്കുന്നത്. നമ്മുടെ കണ്ണുകൾക്ക് ദൃശ്യമാകുന്നത് സൂര്യൻ മാത്രമാണ്. സൂര്യൻ പ്രത്യക്ഷ ദൈവമായിട്ട് നമ്മുടെ മുന്നിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പോൾ ആ സൂര്യനുമായിട്ട് താരതമ്യപ്പെടുത്തിക്കൊണ്ട് സഞ്ജയൻ ആ ഭഗവാന്റെ വിശ്വരൂപത്തെ ധൃതരാഷ്ട്രക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അതീന്ദ്രിയമായ പ്രതിഭാസത്തെ വിവരിക്കാനോ അതിനെ നമുക്ക് മനസ്സിൽ സങ്കല്പിക്കാനോ സാധ്യമേ അല്ല. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ അത്രമാത്രം പരിമിതിയുള്ളതാണ്. അതുകൊണ്ട് നമ്മൾക്ക് പ്രത്യക്ഷമായിട്ട് എന്താണോ കാണാൻ സാധിക്കുന്നത് അതുമായിട്ട് താരതമ്യപ്പെടുത്തുക. അപ്പോൾ ഒരു സൂര്യനെ നമുക്ക് ദിവസവും കാണാൻ സാധിക്കും. ആ സൂര്യന്റെ തന്നെ പ്രകാശം നമ്മുടെ കണ്ണുകൾക്ക് അത്രമാത്രം വഹിക്കാനുള്ള ശക്തിയില്ല. അപ്പോൾ അതുപോലെ സഞ്ജയൻ പറയുന്നത്, 1000 സൂര്യന്മാർ ഉദിച്ചാൽ എന്തായിരിക്കും പ്രകാശം ഉണ്ടാകുക? നമുക്ക് അത് സങ്കല്പിക്കാൻ സാധിക്കും. കാരണം നമ്മൾ സൂര്യനെ ദിവസവും കാണുന്നത് കൊണ്ട്. അതുകൊണ്ട് സഞ്ജയൻ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ കഴിയുന്ന ഒരു പ്രതിഭാസത്തെ താരതമ്യപ്പെടുത്തി, ഭഗവാന്റെ പ്രതിഭാസവുമായിട്ട് താരതമ്യപ്പെടുത്തി പറഞ്ഞു കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. പരിധിയില്ലാത്ത ദിവ്യവും അത്ഭുതകരവും ഉജ്ജ്വലവുമായ രൂപങ്ങളാണ്
പരിധിയില്ലാത്ത വായകൾ, കണ്ണുകൾ, ആഭരണങ്ങൾ, ആയുധങ്ങൾ, മാലകൾ മുതലായവ. ഭഗവാന്റെ അചിന്തനീയമായ ശക്തിയാൽ അർജുനന് ഒരിടത്ത് പരിധികളില്ലാതെ എല്ലാം തന്നെ അർജുനന്റെ മുന്നിൽ പ്രത്യക്ഷമായി കാണുവാൻ സാധിച്ചു. അല്ലാതെ ഭൗതിക പ്രപഞ്ചം മുഴുവനും അർജുനന്റെ മുന്നിൽ പ്രത്യക്ഷമായി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാം ഒരിടത്ത് കാണുക. ഈ പ്രപഞ്ചത്തെ മുഴുവനും ഒരിടത്തിരുന്നു കൊണ്ട് അർജുനൻ കാണുന്നു. എല്ലാ ഗ്രഹങ്ങളും, പിന്നെ ഭഗവാൻ അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങൾ, ഇതെല്ലാം തന്നെ എല്ലാം പരിധിയില്ലാത്ത വികാസങ്ങളാണ്. തത്ര, അവിടെ എന്ന വാക്ക് സൂചിപ്പിക്കുന്നത് അർജുനനും കൃഷ്ണനും രഥത്തിൽ ഇരുന്ന് എല്ലാം ഒരിടത്ത് നിന്ന് കാണുകയായിരുന്നു എന്നാണ്. എന്നാൽ യുദ്ധക്കളത്തിൽ മറ്റുള്ളവർക്ക് ഇതൊന്നും കാണാൻ കഴിഞ്ഞില്ല. കാരണം ഭഗവാൻ ആ ദിവ്യ ദർശനം നൽകിയത് അർജുനന് മാത്രമാണ്. അതുകൊണ്ട് അർജുനന് മാത്രമേ ആ വിശ്വരൂപത്തെ കാണുവാൻ സാധിച്ചുള്ളൂ. അർജുനൻ അമ്പരന്നു, ആശ്ചര്യപ്പെട്ടു, പിന്നെയോ രോമാഞ്ചം കൊള്ളുന്നു. അർജുനൻ കൈകൂപ്പി പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. അതായത് അർജുനന്റെ സുഹൃത്ത് എന്നുള്ള ബന്ധത്തിൽ നിന്ന് ആശ്ചര്യം, അത്ഭുതം എന്ന രസത്തിലേക്ക് അർജുനന്റെ റിലേഷൻഷിപ്പ് അങ്ങനെ മാറി എന്നാണ് പറയുന്നത്. അതായത് ഭഗവാനുമായിട്ട് ആദ്യത്തെ 5 രസങ്ങളാൽ നമുക്ക് ബന്ധം സ്ഥാപിക്കാൻ കഴിയും. ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം. അതിൽ അർജുനൻ സഖ്യരസത്തിലായിരുന്നു. അവിടെ നിന്ന് അർജുനൻ പിന്നെയോ ആശ്ചര്യം, അത്ഭുതാവഹം എന്നുള്ള രസത്തിലേക്ക് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുന്നു എന്ന്. എല്ലാ ബന്ധങ്ങളുടെയും സംഭരണിയാണ് കൃഷ്ണൻ എന്ന് ഇത് തെളിയിക്കുന്നു. വിസ്മയത്തിന്റെ ലക്ഷണങ്ങൾ ശാന്തവും, ശാന്തമായ വ്യക്തിത്വം, ഉന്മേഷദായകവും അമ്പരിപ്പിക്കുന്നതുമായ വ്യക്തിത്വത്തിലേക്ക് മാറുന്നത് സൂചിപ്പിക്കുന്നത് അർജുനൻ രോമാഞ്ചം കൊള്ളുന്നതും വിസ്മയാധിഷ്ഠനാകുന്നതും എല്ലാം അർജുനന്റെ ആ റിലേഷൻഷിപ്പ്, സുഹൃത്ത് എന്നുള്ള ബന്ധത്തിൽ നിന്ന് അർജുനൻ ഭഗവാനെ ഒരു അത്ഭുതകരമായ പ്രതിഭാസമായിട്ട് കാണാൻ തുടങ്ങി എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത് എന്നാണ് ഇവിടെ പ്രഭുപാദ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇനി അടുത്ത സെഷനിൽ അർജുനൻ താൻ എന്താണ് കാണുന്നത് എന്ന് ഭഗവാനോട് നേരിട്ട് വിവരിക്കുകയാണ് ചെയ്യുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കും.